श्रुति स्मृति पुराणानां आलयं करुणालयं नमामि भगवत्पादं शंकरं लोकशंकरं शंकरं शंकराचार्यं केशवं बादरायणं सूत्रभाष्यकृतौ वन्दे भगवन्तौ पुनः पुनः ईश्वरो गुरुरात्मेति मूर्तिभेदविभागिने व्योमवद्व्याप्तदेहाय दक्षिणामूर्तये नमः। सदाशिवसमारम्भां शङ्कराचार्यमध्यमाम् अस्मदाचार्यपर्यन्तां वन्दे गुरुपरम्पराम्। शिवं शिवकरं शान्तं शिवात्मानं शिवोत्तमम् शिवमार्गप्रणेतारं प्रणतोऽस्मि सदाशिवम्। सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणि नमोऽस्तु ते। ॐ श्रीगुरुभ्यो नमः। ॐ नमः शिवाय। श्रीमहादेव्यै नमः। ഹരിയോം, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുപ്രഭാതം, ശുഭദിനം, സുസ്വാഗതം. ശുഭ ഞായറാഴ്ച എല്ലാവർക്കും വളരെ ആശ്വാസപ്രദവും സന്തോഷപ്രദവുമായിരിക്കുന്ന ഒരു ഞായറാഴ്ച ആശംസിക്കുന്നു. നമുക്ക് ശങ്കരസ്തോത്ര തരംഗിണിയിൽ ലക്ഷ്മി നൃസിംഹ പഞ്ചരത്നമാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ കണ്ടത്. അതിൻ്റെ തുടർച്ചയായി ഇന്ന് മൂന്നാമത്തെ ക്ലാസ്സാണ്. ആകെ അഞ്ച് ശ്ലോകങ്ങളാണ്. അതിൽ മൂന്ന് ശ്ലോകങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി രണ്ട് ശ്ലോകങ്ങളാണ്, അതൊന്ന് കാണാം. ആദ്യം ഒന്ന് പാരായണം ചെയ്യാം. ഓം तुल प्रभु जीव प्रियमिच्छसि चेत् नरहरि पूजां कुरु सततम्। प्रतिबिम्बालङ्कृति धृति कुशलो बिम्बालङ्कृति मातनुते। चेतो भृङ्ग भ्रमसि वृथा भवमरुभूमौ विरसायाम्। भज भज लक्ष्मी नरसिंहानगपद सरसिज मकरन्दम्। शुक्तौ रजत प्रतिभा जाता खड्गाद्यर्थ समर्था चे। दुःखमयि ते संसृतिरेषा निर्वृतिदाने निपुणा स्यात्। चेतो भृङ्ग भ्रमसि वृथा भवमरुभूमौ विरसायाम्। भज भज लक्ष्मी नरसिंहानगपद सरसिज मकरन्दम्। आकृति साम्यात् शाल्मलिकुसुमे स्थलनलिनत्वभ्रममकरोः। गन्धरसा विह किमु विद्येते विफलं भ्राम्यसि वृषविवरेऽस्मिन्। विफलं भ्राम्यसि भृश विरसेऽस्मिन्। चेतो भृङ्ग भ्रमसि वृथा भवमरुभूमौ विरसायाम्। भज भज लक्ष्मी नरसिंहानगपद सरसिज मकरन्दम्। स्रक्चन्दन वनितादीन् विषयान् सुखदान् मत्वा तत्र विहरसे। गन्धबली सदृशा ननु ते मी भोगानन्दर दुःखकृतः स्युः। चेतो भृङ्ग भ्रमसि वृथा भवमरुभूमौ विरसायाम्। भज भज लक्ष्मी नरसिंहानगपद सरसिज मकरन्दम्।
तव हितमेकं वचनं वक्ष्ये शृणु सुखकामो यदि सततं स्वप्ने दृष्टं सकलं हि मृषा जाग्रति च स्मर तद्वदिति चेतो भृङ्ग भ्रमसि वृथा भव मरुभूमौ विरसायां भज भज लक्ष्मी नरसिंहानगपद सरसिजमकरन्दम् भज भज लक्ष्मी नरसिंहानगपद सरसिजमकरन्दम् इति आदिशंकर भगवत्पादकृतं लक्ष्मी नृसिंह पंचरत्नं समाप्तम्। हरिओम सुस्वागतम। പഞ്ചരത്നത്തിലെ മുഖ്യ ആശയം എല്ലാ ശ്ലോകങ്ങളിലും അവസാന രണ്ട് വരികളിലായി വർണ്ണിച്ചിരിക്കുന്നു, പറഞ്ഞിരിക്കുന്നു. എന്താണ് അതിലെ പ്രാർത്ഥന? ആരോടാണ്? മനസ്സിനോടാണ് പ്രാർത്ഥന. ഏ മനസ്സാകുന്ന ഭൃംഗമേ ചേതോ ഭൃംഗ ത്വം വൃതാ വിരസായാം ഭവ മരുഭൂമൗ ഭ്രമസി. നീ വെറുതെ പ്രയോജനരഹിതമായി സംസാരമാകുന്ന മരുഭൂമിയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. നിനക്ക് എന്താ വേണ്ടത് വാസ്തവത്തിൽ? നീ എന്താ തിരയുന്നത്? മരുഭൂമിയിൽ കിട്ടുമോ നീ തിരയുന്ന സാധനം? ഇല്ലല്ലോ, അത് കിട്ടുന്നിടത്തല്ലേ പോണ്ടത്. ഇതാ ഞാൻ കാണിച്ചു തരാം. ഭജ ഭജ ലക്ഷ്മി നരസിംഹ അനഘ പദ സരസിജ മകരന്തം. ആ ലക്ഷ്മി നരസിംഹമൂർത്തിയുടെ നിർമ്മലമായ പരിശുദ്ധമായ പാദ സരോരുഹത്തിലെ മകരന്തം ചെന്ന് സേവിക്കൂ. അവിടെ ഒഴുകുകയല്ലേ മകരന്തം. അപ്പൊ നീ ദാഹിച്ചും ക്ഷീണിച്ചും എന്തിനാ ഇങ്ങനെ ഈ മരുഭൂമിയിൽ കിടന്ന് അലയുന്നത്? അതുകൊണ്ട് അമൃതം മകരന്തം നല്ല സ്വാദിഷ്ടമായിട്ടുള്ള തേൻ ഒഴുകുകയാണ് ഭഗവാന്റെ പാദകമലങ്ങളിൽ നിന്ന്. അതിനെ ചെന്ന് സേവിക്കൂ എന്ന് തൻ്റെ മനസ്സാകുന്ന ഭൃംഗത്തോട് ആവശ്യപ്പെടുകയാണ്. എല്ലാ മഹാത്മാക്കളും ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ ധാരാളം രചിച്ചിട്ടുണ്ട്. കുലശേഖര ആഴ്വാരുടെ മുകുന്ദമാലയിലൊക്കെ ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ ധാരാളം കാണാം. അതുപോലെ മറ്റ് പല മഹാത്മാക്കൾ എഴുതിയിട്ടുള്ള കൃതികളിലൊക്കെ ഇതുപോലെയുള്ള, അല്ലേ, നമ്മുടെ സദാശിവ ബ്രഹ്മേന്ദ്രരുടെ കൃതികളൊക്കെ ഏകദേശം ഇതുപോലെയുള്ളതാണ്. മനസ്സിനോടാ പറയണം. മാനസ ഭജരേ ഗോപാലം, റേ മാനസ ഗോപാലം ഭജ. മനസ്സാകുന്ന ആ മനസ്സിനോട് പ്രാർത്ഥിക്കുന്നു, ഗോപാലനെ ഭജിക്കൂ എന്ന്. അതുപോലെ പിബരേ രാമരസം, രസനേ പിബരേ രാമരസം, നാവിനോട് പറയണം രാമരസം കുടിക്കുക, രാമരസം കുടിക്കുക. അതുപോലെ തന്നെയാണ് ത്യാഗരാജസ്വാമികളുടെ പാട്ടുകളിലും ഒക്കെ സമാനമായിട്ടുള്ള ആശയങ്ങൾ കാണാം. അപ്പൊ എല്ലാവർക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്, ലോകത്തോട് പറയാനുള്ളത്, നമ്മളോട്, നമുക്കും നമ്മുടെ മനസ്സിനോട് പറയേണ്ടത്, പ്രേരിപ്പിക്കേണ്ടത്. കാരണം നമ്മുടെ മനസ്സാണ് നമ്മുടെ ബന്ധത്തിനും മോക്ഷത്തിനും കാരണം. വിഷയാസക്തം മനഃ ബന്ധായ ഭവതി, വിഷയങ്ങളിൽ ആസക്തമായിട്ടുള്ള മനസ്സ് നമുക്ക് ദുഃഖകാരണമാകുന്നു. എന്നാൽ രതം വാ പുംസി മുക്തയേ, ആ അതേ മനസ്സ് തന്നെ പുമാനിൽ രമിക്കുകയാണെങ്കിൽ അത് മുക്തിക്കായി കൊണ്ടുഭവിക്കുന്നു. അപ്പൊ ആ ഈശ്വരനിലേക്കാണ് നമ്മുടെ മനസ്സിനെ തിരിച്ചു വിടേണ്ടത്. ഈശ്വരനാണ് ആനന്ദ സ്വരൂപൻ, സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെയാണ് ഭജിക്കേണ്ടത്. അല്ലാതെ അസ്തും അചിത്തും ദുഃഖമായിരിക്കുന്ന ഈ ലോകത്തെ അല്ല ഭജിക്കേണ്ടത്. ഈ ലോകത്തെ ഈ ശരീരം നിലനിർത്താനായിക്കൊണ്ടും മറ്റു പല കാര്യങ്ങൾക്കായിക്കൊണ്ടും നമുക്ക് ഉപയോഗിക്കാം. ഇതെല്ലാം ഈശ്വരന്റെ കാരുണ്യം കൊണ്ട് അദ്ദേഹം നമുക്ക് ഉപയോഗിക്കാനായിക്കൊണ്ട് അവൈലബിൾ ആക്കിയിരിക്കണം. അതിൽ ആവശ്യമുള്ളത് മാത്രം ഉപയോഗിക്കുക. അതിൽ രമിക്കാൻ പറഞ്ഞില്ല, അതിൽ മുഴുകാൻ പറഞ്ഞില്ല. ഈ കുപ്പത്തൊട്ടിയിൽ കിടന്ന് മുങ്ങി പൊങ്ങാതിരിക്കുക, ഈ പൊട്ടക്കിണറ്റിൽ വീണ് പതിക്കാതിരിക്കുക, അതിൽ നിന്ന് ഉയർന്നു പറക്കുക ഈ ഭ്രമരത്തെ പോലെ. അപ്പോ ഓരോ ശ്ലോകത്തിലും ഇതന്നെയാണ് ആവർത്തിച്ചു പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തില് കടൽത്തീരത്തൊക്കെ കണ്ടുകിട്ടുന്നതായിട്ടുള്ള ശുക്തികയിൽ മുത്തുച്ചിപ്പിയിൽ നിന്ന്
വെള്ളി കൊണ്ടുള്ള ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കാമായിരുന്നുവെങ്കിൽ നിനക്ക് ഈ വിഷയങ്ങളിൽ നിന്ന് ഈ പ്രകൃതിയിൽ നിന്ന് നിന്റെ സംസാര നിർവൃതി ഉണ്ടാവുമായിരുന്നു, ദുഃഖ നിവൃത്തി ഉണ്ടാകുമായിരുന്നു. അപ്പോൾ എങ്ങനെയാണോ മുത്തുച്ചിപ്പിയിൽ നിന്ന് നമുക്ക് വെള്ളി ആഭരണങ്ങൾ ഉണ്ടാക്കാൻ പറ്റാത്തത്, അതുപോലെയുള്ളൂ ഈ ലോകത്തിൽ നിന്ന് നമുക്ക് നിവൃത്തി ഉണ്ടാവുക എന്നുള്ളത്. അതുപോലെ നീ ആകൃതി സാമ്യം കൊണ്ട് ഈ ആ ഇലവിൻ പൂവ് കണ്ട് അത് റോസാപ്പൂവാണെന്ന് കരുതി അതിൽ നിന്ന് പനിനീർ നുകരാനായിക്കൊണ്ട് നീ അതിൽ പോകുന്നുമില്ല. വാസ്തവത്തിൽ അതിൽ ഗന്ധവും രസവും ഉണ്ടോ? ആ ഇലവിൻ പൂവിൽ രസവുമില്ല ഗന്ധവുമില്ല, വെറുതെ വിഫലമായിട്ട് നീ അതിൽ കിടന്ന് ആ വിരസമായിരിക്കുന്ന ആ പൂവിൽ കിടന്ന് എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അതുകൊണ്ട് അതിനെ വിട്ടിട്ട് ഇങ്ങോട്ട് പോരൂ എന്ന് പറയണം. ഭഗവാന്റെ പാദസരോരുഹമുണ്ടല്ലോ. നോക്കിനി നാലാമത്തെ ശ്ലോകവും അഞ്ചാമത്തെ ശ്ലോകമാണ് നോക്കേണ്ടത്. വളരെ സിമ്പിളാണ്, നോക്കിയിട്ട് ഇന്നെ തീർക്കാം. സ്രക്ഷന്ദന വനിതാദീൻ വിഷയാൻ സുഗതാന്മത്വാ തത്ര വിഹരസേ ഗന്ധബലീ സദൃശാനനുതേമീ ഭോഗാനന്ദര ദുഃഖകൃതസ്യുഃ ചേതോ ഭൃംഗഭ്രമസി വൃഥാ ഭവമരുഭൂമൗ വിരസായ ഭജ ഭജ ലക്ഷ്മീ നരസിംഹാനഗപദ സരസിജമകരന്ദം. ഇപ്പോ മനസ്സിനോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, മനസ്സിനോട് അപേക്ഷിക്കുകയാണ്. അല്ലയോ ചേതോ ഭൃംഗമേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ, നീ വെറുതെ കടന്ന് കറങ്ങാതെ മരുഭൂമിയില്. അപ്പോ വേറെയും ചില കാര്യങ്ങൾ ബോധവൽക്കരിക്കണം, മനസ്സാകുന്ന വണ്ടിനെ ചില ബോധവൽക്കരണം നടത്തുകയാണ് ഇവിടെ കവി. സ്രക്ചന്ദന വനിതാദീൻ വിഷയാൻ സുഗതാൻ മത്വാ തത്ര വിഹരസേ ത്വം തത്ര വിഹരസേ, നീ അവിടെ വിഹരിക്കുന്നു. എവിടെ? സ്രക്ക ചന്ദന വനിത ആദീൻ എന്ന് പറയുന്നുണ്ട്, ഒരു ഒന്നിച്ച് പറഞ്ഞു ഒരു ബഹുവചനത്തിൽ. സ്രക്ക എന്ന് പറഞ്ഞാല് പൂമാലകളെയാണ് സ്രക്ക എന്ന് പറയുക. സ്രജം എന്ന് അല്ലെങ്കിൽ സ്രജഹ സ്രക് സ്രജൗ സ്രജഹ എന്ന് ബഹുവചനം, സ്രജഹ എന്ന് ബഹുവചനം മാലകൾ എന്ന് പറയാം. അതിന്റെ ഏകവചനം സ്രക്ക്. അപ്പോ സ്രക്ക് മാലകള് പൂമാലകള്, ചന്ദനം ചന്ദനം എന്നുള്ളത് കൊണ്ട് എല്ലാതരം സുഗന്ധ ദ്രവ്യങ്ങളും ലേപനങ്ങളും ശരീരത്തിൽ ഇന്ന് നമ്മളൊക്കെ പുരട്ടുന്നതായിട്ടുള്ള പലതരത്തിലുള്ളതായിട്ടുള്ള ക്രീമുകളൊക്കെ ഇതിൽപ്പെട്ടതാണ് ഈ ചന്ദനം എന്നുള്ളതിൻ്റെ ആ ഉപലക്ഷണമായി പറഞ്ഞു. ഒരു സാമ്പിളായിട്ട് ചന്ദനത്തെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് നമ്മുടെയൊക്കെ പല വീടുകളിലും ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ഡ്രസ്സിംഗ് ടേബിളിൻ്റെ പരിസരം ഒന്ന് നോക്കിയാൽ നമുക്ക് കാണാം ഒരു വലിയൊരു അലമാര നിറച്ച് തന്നെ എന്തെല്ലാം ലേപനങ്ങളായിരിക്കുമെന്ന്. എവിടെയൊക്കെ തേക്കാനുള്ളതാണ്? തലയിലേക്കുള്ളത് വേറെ, മുഖത്തേക്കുള്ളത് വേറെ, ചുണ്ടിലേക്ക് വേറെ, കണ്ണിലേക്ക് വേറെ, കവിള് ചോപ്പിക്കാൻ വേറെ അല്ലേ? അതും ഓരോ ദിവസത്തിന് സാരിയുടെ മാച്ച്, വസ്ത്രങ്ങളുടെ മാച്ചൊക്കെ അനുസരിച്ചും മാറ്റി മാറ്റി തേക്കാനും മണങ്ങൾ മാറ്റാനും ഒക്കെ ഉള്ളതായിട്ടുള്ള ദ്രവ്യങ്ങളൊക്കെ കാണാം പല ഗൃഹങ്ങളിലും ചെന്നാൽ. ഒരു ഒരു എന്താ പറയുക, ഫാൻസി സ്റ്റോർ തന്നെ പല വീടുകളിലും കാണാം. ചില ആളുകളുടെ ബാഗിലൊക്കെ കൊണ്ടുനടക്കും, അതിനാണ് വാനിറ്റി ബാഗ് എന്ന് പറയുന്നത്. ഈ എന്താ പറയുക, ചന്ദനാദികള് ലേപനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവനവനെ മുഖത്തും വായിലും ഒക്കെ ഫ്രഷ് ആക്കാൻ വേണ്ടി കൊണ്ടു നടക്കുന്നതായിട്ടുള്ള ദ്രവ്യങ്ങൾ. അപ്പൊ അതിനെയാണ് ഇവിടെ പറഞ്ഞത് ചന്ദനം എന്ന് പറഞ്ഞത്. വനിതാദീൻ, വനിത എന്ന് സ്ത്രീ വിഷയം, അപ്പൊ സ്ത്രീകളോടുള്ളതായിട്ടുള്ള ഭ്രമം, അങ്ങനെയുള്ള ആദീൻ വിഷയാൻ എക്സെട്ര എക്സെട്ര എന്ന് പറഞ്ഞാൽ ബാക്കി എന്തൊക്കെ നിങ്ങൾക്ക് ചേർക്കണമൊക്കെ ചേർത്തോളൂ. സ്രക്ചന്ദന വനിതാദീൻ വിഷയാൻ, അപ്പോൾ സ്ത്രീകളാണെങ്കിലോ അവിടെ വനിത എന്നുള്ള സ്ഥലത്ത് പുരുഷൻ എന്നുള്ള അർത്ഥത്തിൽ എടുക്കണം, പുരുഷാദീൻ എന്ന്. സ്രക്ചന്ദന പുരുഷാദീൻ വിഷയാൻ സുഗതാൻ മത്വാ, സുഗതാൻ എന്നാൽ സുഖദായകങ്ങളാണെന്ന് മത്വ കരുതിയിട്ട് മനിച്ചിട്ട് എന്നർത്ഥം. അപ്പൊ ഇതെല്ലാം നിനക്ക് സുഖം തരും എന്ന് കരുതിയിട്ടാണ് നീ തത്ര വിഹരസേ അവിടെ വിഹരിക്കുന്നത്. വാസ്തവത്തിൽ അവ സുഖദായകങ്ങളാണോ എന്ന് ചിന്തിക്കുക എന്ന് പറയണം. ഏതുപോലെ എന്ന് പറയണ, ഗന്ധബലി സദൃശ നനുതേ അമീ ഭോഗാനന്ദര ദുഃഖകൃതസ്യു.
ഗന്ധബലി സദൃശ തേ അമീ അമീ എന്ന് പറഞ്ഞാൽ ഇവകൾ എന്നർത്ഥം. ഈ സാധനങ്ങൾ ഈ സ്രക്ചന്ദന വനിതാദികൾ അമീ ഗന്ധബലി സദൃശ ഗന്ധബലിയെ പോലെ സദൃശ എന്ന് പറഞ്ഞാൽ സമാനമായിട്ട്. അപ്പൊ എന്താ ഈ ഗന്ധബലി? ഗന്ധബലി എന്നുള്ളത് ചമ്പകപ്പൂവിന്റെ പേരാണ്. ഈ ചമ്പകപ്പൂ കാണാനും നല്ല ചന്തമാണ്, നല്ല സുഗന്ധവും ഉണ്ട് അതിന്. പക്ഷേ അത് നമ്മൾ മണത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ധാരാളം വിഷകീടങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ മൂക്കിലേക്ക് കയറിയിട്ട് മൂക്കിൽ നിന്ന് രക്തം വരുന്നതായിട്ടുള്ള സംഭവങ്ങളൊക്കെ ധാരാളം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ചമ്പകപ്പൂവിൻ്റെ ഉള്ളിലോട്ട് മണക്കരുത്, അതിൻ്റെ പുറം മാത്രം ദൂരത്ത് നിന്ന് മണത്താൽ മതി. അതിനല്ലെങ്കിൽ തന്നെ നല്ല സുഗന്ധം ഉണ്ട്. ആ സുഗന്ധ ഫലങ്ങളോട് കൂടിയത് എന്നുള്ള അർത്ഥത്തിലാണ് അതിന് ഗന്ധബലി എന്ന് പറയുന്നത്. അപ്പൊ ഗന്ധബലി സദൃശ. അപ്പോ സാധാരണ ഷഡ്പദങ്ങളൊന്നും അതിലേക്ക് പോവില്ല അത്രേ, കാരണം അതിൽ അവറ്റയ്ക്ക് അറിയാം അതിന്റെ മണം കൊണ്ടൊന്നും അവര് ഭ്രമിക്കില്ല. മണം കണ്ടിട്ട് നല്ല തേനുണ്ട് എന്ന് കരുതിയിട്ട് ഒരു ഷഡ്പദങ്ങളും ചമ്പകപ്പൂവിന്റെ അടുത്തേക്ക് പോവില്ല എന്ന് പറഞ്ഞാൽ ഷഡ്പദോ ഗന്ധബലിയും അജിഗ്രത എന്നൊരു ചൊല്ല് തന്നെ ഉണ്ടെന്ന്. ഒരു ഷഡ്പദിയും ഗന്ധബലിയെ ന അജിഗ്രത ഗ്രാണനം ചെയ്തിട്ടില്ല എന്ന്. ഗ്രാണനം ചെയ്താൽ അത് അവരെ മരിച്ചു വീഴും. നമ്മളെ പോലെയുള്ള കപ്പാസിറ്റി ഇല്ലല്ലോ ഷഡ്പദങ്ങൾക്ക്. ഷഡ്പദങ്ങൾ ചെന്നിരുന്ന് അതിൽ ചെന്നൊന്ന് മണത്താൽ മതി, അത് അവിടെ വീഴും. അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മരിച്ചിട്ടുണ്ടാവും. ഏതെങ്കിലും ഷഡ്പദങ്ങൾ തെറ്റിച്ചെന്ന് അതിൻ്റെ മണം കേട്ട് അതിൽ ചെന്ന് മണക്കാൻ ചെന്നാൽ തീർച്ചയായിട്ടും അതിൻ്റെ അന്ത്യമായിരിക്കും അത്. അപ്പോൾ വണ്ടാണ് ഇവിടെ ഷഡ്പദമാണ്. അപ്പോൾ ഷഡ്പദമായ വണ്ടിനോട് പറയണ പോകരുത്, ഈ ചെമ്പകപ്പൂവിലേക്ക് പോയി കഴിഞ്ഞാലോ നിന്റെ അന്ത്യമായിരിക്കും. ഇവിടെ പറയണു ഭോഗാനന്തര ദുഃഖകൃതസ്യുഹു, ഭോഗ അനന്തരം അതിനെ നീ അനുഭവിച്ചു കഴിഞ്ഞാൽ, ഈ സ്രക്ചന്ദന വനിതാദികൾ അനുഭവിച്ചാൽ ദുഃഖകൃതഹ സ്യുഹു. അത് ആഫ്റ്റർവേർഡ്സ് അനുഭവത്തിന് ശേഷം അത് ദുഃഖത്തെ ചെയ്യുന്നവയായി ഭവിക്കും, ദുഃഖ കാരണങ്ങളായി ഭവിക്കും. അവയെല്ലാം ദുഃഖയോനികളാണ് എന്ന് ഭഗവാൻ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ. നതേഷു രമതേ ബുധഃ, ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകള് മാത്രാ സ്പർശാതു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖത എന്ന് പറയുന്ന സന്ദർഭത്തിൽ പറയേണ്ടത് ഇതെല്ലാം ആഗമാവായിനോ അനിത്യാഹ, അതെല്ലാം ദുഃഖയോനികളാണ്. അതുകൊണ്ട് ബുധന്മാരായിട്ടുള്ള ആളുകൾ അതിലൊന്നും രമിക്കുന്നില്ല, ബുദ്ധിമാന്മാർ ഈ വിഷയങ്ങളിലൊന്നും രമിക്കുന്നില്ല എന്ന് പറയും. അപ്പൊ ഈ മാല ചന്ദനം വനിത മുതലായതൊക്കെ അനുഭവിക്കുമ്പോ സുഖമുണ്ടെന്ന് തോന്നും, അതിനോടുള്ള ആകർഷണം. അപ്പോ എല്ലാ വിഷയങ്ങളും തന്നെ നമുക്ക് അനുഭവിക്കുന്ന സമയത്ത് സുഖമുണ്ട് എന്ന് തോന്നും, അത് കഴിഞ്ഞു കഴിയുമ്പോഴാണ് അതിൻ്റെ അനന്തരഫലങ്ങൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങളെല്ലാം നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. പലതരം ലേപനങ്ങളും ശരീരത്തിൽ പുരട്ടിയിട്ട് അതൊക്കെ അലർജിയായി മാറുന്നതും ഒക്കെ നമുക്ക് കാണാം, അത് തന്നെ ദുഃഖകാരണമാകുന്നത്. ഇനി സ്ത്രീ വിഷയം എന്ന് പറഞ്ഞാൽ അതിൽ ഭ്രമിക്കുന്ന പുരുഷന്മാർക്ക് ജീവിതം തന്നെ നശിക്കുന്നതാണ്. ആ സ്ത്രീയുടെ അടിമയായി പിന്നെ ആ സ്ത്രീ പറയുന്നതിനനുസരിച്ച് ചാടിക്കളിക്കുന്ന കുഞ്ഞിരാമന്മാരായി സ്വന്തം സ്വാതന്ത്ര്യം പണയം വയ്ക്കുന്നതായിട്ടുള്ള ആളുകളെ നമുക്കിഷ്ടംപോലെ ചുറ്റും കാണാം. ധനവും ആയുസ്സും ആരോഗ്യവും സമയവും മനസ്സിൻ്റെ ശക്തിയും ഊർജവും ബുദ്ധിശക്തിയും എല്ലാം നഷ്ടപ്പെട്ടു പോകും. എല്ലാ വീര്യവും നഷ്ടപ്പെട്ട് ഒന്നിനും കൊള്ളാത്ത ഒരു ചണ്ടിയായി മാറും ഒരു പുരുഷൻ സ്ത്രീ വിഷയത്തിൽ വല്ലാതെ അടിമയായി പോയാൽ, ആസക്തനായി തീർന്നാൽ. ഇത് ദുരന്തമാണ്, തിരിച്ചും മറിച്ചും. സ്ത്രീകൾ പുരുഷന്മാരുടെ അടുത്തും അതുപോലെയുള്ളതായിട്ടുള്ളൊരു ആകർഷണം ഉണ്ടെങ്കിൽ, ആ വിഷയങ്ങളുടെ പുറകെ പോവുകയാണെങ്കിൽ അവരുടെ ജീവിതവും നരകതുല്യമായിട്ട് പരിണമിക്കും.
കുറച്ചു കാലത്തൊക്കെ ഹണിമൂണൊക്കെ നന്നായിരിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ജീവിതം വെറും ദുഃഖഭൂയിഷ്ടമാകും, ഭാരം ചുമക്കാനുള്ളതായിരിക്കും പിന്നെ ജീവിതം. സുഖം തരുന്ന് വിചാരിച്ച് പിന്നെ ദുഃഖ പരമ്പരകളിലേക്കാണ് ഇത് നയിക്കുക. കുറച്ചു കാലത്തേക്ക് സുഖം, അല്ലെങ്കിൽ ഒരു ദിവസം അല്പനേരം സുഖം, ബാക്കി നേരം മുഴുവൻ 24 മണിക്കൂറിൽ 10ഓ 15ഓ മിനിറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ സുഖം കിട്ടും, ബാക്കി 23 മുക്കാൽ മണിക്കൂറും കഷ്ടപ്പാടുകൾ തന്നെയാണ്. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്നാണ് ചോദിക്കുന്നത്. ശ്രക്ചന്ദന വനിതാദീൻ വിഷയാൻ സുഖദാൻ മത്വാ തത്ര വിഹരസേ. ഇതെല്ലാം സുഖം നൽകുന്നതാണെന്ന് കരുതിയിട്ടാണ് നീ അതിൽ വിഹരിക്കുന്നത്, തെറ്റിദ്ധരിച്ചതാണ്. നിന്റെ തെറ്റിദ്ധാരണയൊന്ന് മാറ്റും, എന്നിട്ട് അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളൂ. എവിടെ നിർത്തണം എന്നറിയണം. ഏത് കാര്യത്തെയും നമ്മൾ ഏത് പരിധിക്ക് നിർത്തണം, എല്ലാറ്റിനും ഒരു പരിധി വരെ ആവാം. അതിനു വേണ്ടിയിട്ടാണ് മനുഷ്യർക്ക് വിവാഹ ജീവിതമൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയഭോഗങ്ങളിലുള്ള മനുഷ്യന്റെ തൃഷ്ണ അത് ജന്മാന്തരങ്ങളിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മറ്റ് ജന്തുക്കളായി ജീവിച്ചപ്പോൾ ഇണചേരുക എന്നുള്ളത് പ്രകൃതി കൊടുത്തിട്ടുള്ള ഒരു ബയോളജിക്കൽ ആയിട്ടുള്ള ഒരു വാസനയാണ് അവൻ്റെ, ഒരു അർജാണത്. അതിനെ വല്ലാതെ സപ്രസ് ചെയ്യാൻ പറ്റില്ല, എല്ലാവർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത ആ ആളുകൾക്ക് എന്തിനു വേണ്ടി? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വിവാഹം ചെയ്ത് ഒരു ഭാര്യയിൽ ഒതുങ്ങിക്കൊണ്ട് ആ ഭാര്യയിൽ നിന്നുണ്ടാകുന്ന കുട്ടികളെ നല്ല ധാർമ്മികമായി വളർത്തിക്കൊണ്ട് നല്ല രീതിയിൽ കുടുംബജീവിതം നയിച്ചുകൊണ്ട് ആ വിഷയങ്ങളിൽ ഭ്രമിക്കാതെ രമിക്കാതെ അവനവൻ്റെ ജീവിത ലക്ഷ്യം അറിഞ്ഞുകൊണ്ട് ജീവിക്കുക. പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്ത് സ്വാധ്യായ പ്രവചനാദികൾ ചെയ്തുകൊണ്ട് ഈ സാഗരത്തിൽ മുങ്ങാതെ നീന്തി തുടിച്ചുകൊണ്ട് ആനന്ദമായിട്ട് ജീവിതത്തെ നയിക്കുക. ഈ വിഷയങ്ങളുടെ അടിമയാവാതെ വിഷയങ്ങൾക്ക് അതീതരായി നിന്നുകൊണ്ട് വിഷയങ്ങളെ ആവശ്യത്തിന് മാത്രം നിയന്ത്രണത്തോടുകൂടി അനുഭവിച്ചുകൊണ്ട് അതിനെ അതിക്രമിക്കുക. വാസനകളെ ജയിക്കുവാൻ വേണ്ടിയിട്ടാണ് ഗൃഹസ്ഥാശ്രമധർമ്മം. അല്ലാതെ അതിൽ തന്നെ മുഴുകി പിന്നെ വാസനകളെ വർദ്ധിപ്പിച്ച് പ്രായം എത്രയായാലും ദാമ്പത്യത്തിലുള്ളതായിട്ടുള്ള ആ രുചി തീരുന്നില്ല, മതി വരുന്നില്ല, ഒരു ഭാര്യ മരിച്ചാൽ പിന്നെ അടുത്തത് വിവാഹം കഴിക്കുക, 60ാം വയസ്സിലും വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ 70ാം വയസ്സിലും വിവാഹം കഴിക്കുക, ഇതൊക്കെ നമ്മൾ ധാരാളം കാണുന്നു. നമ്മുടെ മഹാഭാരതത്തിലെ ശന്തനുവിന്റെ ചരിതം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇവിടെ യയാദിയുടെ ചരിതം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അവരൊക്കെ നമുക്ക് കാണിച്ചു തന്ന് ഞങ്ങളെപ്പോലെ ആവരുത് എന്നാണ്. മഹാഭാരതത്തിൽ നമ്മൾ പഠിക്കേണ്ടത് അതാണ്. പക്ഷെ ഇവിടെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു ആ വിഷയ ഭോഗം മതിയാവാതെ. അപ്പൊ ഭോഗം മതിയാവണം, ആ വാസനയെ ജയിക്കാനുള്ളതാണ് ജീവിതം, മനുഷ്യ ജീവിതം. അതിനുള്ള അറിവ് നേരത്തെ നേടിയിട്ട് വേണം ഈ വിവാഹം എന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് പ്രവേശിക്കാൻ. അതിനാണ് അധ്യയനം ബ്രഹ്മചര്യം എന്ന 12 വർഷം ഗുരുകുലവാസം ചെയ്ത് ആ വേദശാസ്ത്രങ്ങളൊക്കെ ധർമ്മശാസ്ത്രങ്ങളൊക്കെ പഠിച്ചു കഴിയുമ്പോൾ അതിൽ നിന്നൊരു ഒരു പക്വത ആർജിക്കാനുണ്ട്. അതാണ് സമാവർത്തനം എന്നുള്ള ചടങ്ങ് കഴിയുമ്പോൾ അവൻ വേണ്ട പണ്ഡിതനായി ജീവിതത്തെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുവാനുള്ള പക്വത ആർജിച്ചു കഴിഞ്ഞു. ഇനി അവൻ ഗൃഹസ്ഥ ജീവിതത്തിലേക്ക് പ്രവേശിച്ചാലും അവൻ അതിൽ മുഴുകില്ല എന്നുള്ള ഒരു ബോധമാണ് പണ്ടുള്ളവർക്ക് ഉണ്ടായിരുന്നത്. ഇന്ന് അവക വിദ്യാഭ്യാസങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ വിഷയങ്ങളിൽ മുഴുകി ജീവിതം ധനം സമ്പാദനത്തിനും കാമിനി ഭോഗങ്ങൾക്കും ഇതുപോലെയുള്ള വിഷയ സുഖങ്ങൾ അനുഭവിക്കുവാനും മാത്രമായി ജീവിതം നയിക്കുന്നു ഭൂരിപക്ഷം ജനങ്ങളും. അവരെ നോക്കിയിട്ടാണ് ഇവിടെ പറയുന്നത്. ശ്രക്ചന്ദന വനിതാദീൻ വിഷയാൻ സുഖദാൻ മത്വാ തത്ര വിഹരസേ ഗന്ധബലി സദൃശാനനു തേമീ ഭോഗാനന്ദര ദുഃഖകൃതസ്യുഹു. ചമ്പകപ്പൂ മണത്തു കഴിഞ്ഞാൽ അത് അപകടകാരിയാണ്, പ്രത്യേകിച്ച് ഷഡ്പദങ്ങൾക്ക് അവയ്ക്ക് നാശകാരണമാണ്. അതുകൊണ്ട് ഹേ ഷഡ്പദങ്ങളെ, ചമ്പകപ്പൂവിലേക്ക് പോകരുത്. അതുപോലെയാണ് മനസ്സാകുന്ന ഷഡ്പദമേ ഈ വിഷയങ്ങളാകുന്ന പൂക്കളിലേക്ക് പോകാതെ നല്ലൊരു താമരപ്പൂ ഉണ്ടല്ലോ ഭഗവാന്റെ പാദം, അതിൽ യഥാർത്ഥ മകരന്തം ഒഴുകുന്നുണ്ടല്ലോ ആനന്ദ മകരന്തം, അത് നുകരൂ.
भज भज लक्ष्मी नरसिंहानग पद सरसिज मकरंदम। अर्थ श्लोकम उड़ी तव हितमेकं वचनं वक्ष्ये श्रृणु सुखकामो यदि सततम् स्वप्ने दृष्टं सकलं हि मृषा जाग्रति च स्मर तद्वदिति चेतो भृंग भ्रमसि वृथा भव मरुभूमौ विरसायां भज भज लक्ष्मी नरसिंहानग पद सरसिज मकरंदम्। तो तव हितमेकं वचनं वक्ष्ये श्रुणु सुखकामो यदि सततम्। മനസ്സിനോട് അഭിസംബോധന ചെയ്യണ് അല്ലയോ മനസ്സേ ചേതോ ഭൃംഗമേ സതതം സുഖകാമോ യതി നീയേ എല്ലായ്പ്പോഴും സുഖം ആഗ്രഹിക്കുന്ന ഹിതം വചനം വക്ഷ്യേ ഞാൻ നിനക്ക് ഹിതകരമായിട്ടൊരു വാക്ക് പറയാം ഒരു ഉപദേശം നൽകാം ശൃണു ശ്രദ്ധിച്ചു കേൾക്കൂ അപ്പോൾ നിനക്ക് എല്ലായ്പ്പോഴും സുഖമാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ സതതം സുഖകാമഹ യതി തവ ഏകം ഹിതനം ഹിതം വചനം വക്ഷി നിനക്ക് ഉചിതമായിട്ടുള്ള ഹിതമായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം ശൃണു ശ്രദ്ധിച്ചു കേട്ടോളൂ ശ്രദ്ധിച്ചു കേട്ട് അതിനെ വേണ്ട രീതിയിൽ മനസ്സിരുത്തി മനനം ചെയ്ത് അത് ബോധിച്ച് അതിനുശേഷം എന്താ വേണ്ട വെച്ചാൽ ചെയ്തോളൂ. അപ്പൊ ഞാനൊരു അഡ്വൈസ് തരികയാണ്, മനസ്സിനുള്ള അഡ്വൈസാണ്. സ്വപ്നേ ദൃഷ്ടം സകലം ഹി മൃഷ ജാഗ്രതി ച സ്മര തദ്വദിതി. ഇതാണ് വചനം. ഒരു ഒരു ഫ്രേസ് കൊടുത്തു, ഒരു ഉപദേശം. എന്താണ് സ്വപ്നേ ദൃഷ്ടം സകലം ഹി മൃഷ. സ്വപ്നേ ദൃഷ്ടം സകലം മൃഷാഹി, ഹി എന്നുള്ളത് നിശ്ചയം, മൃഷ എന്ന് പറഞ്ഞാൽ മിഥ്യ, ഇല്ലാത്തതാണ്. ഏതാണ് സ്വപ്നേ ദൃഷ്ടം സകലം? നമ്മൾ സ്വപ്നത്തിൽ കാണുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു വാസ്തവികതയുണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ പലതും എത്ര നന്നായിരുന്നു നമുക്ക്, അല്ലേ? സ്വപ്നത്തിൽ നമ്മൾ ലോട്ടറി അടിച്ചു, അങ്ങനെ സന്തോഷമായിട്ടിരിക്കുമ്പോഴാണ് ആരോ വന്ന് ആ ലോട്ടറിയെ തട്ടിപ്പറിക്കാൻ വന്നത്. അപ്പോഴാണ് നമ്മൾ അതുകൊടുത്ത് ഓടുന്ന വേഗതയിലാണ് കട്ടിൽ നുരുണ്ടു വീണ് ഉണർന്നത്. നമ്മൾ ലോട്ടറി എടുത്ത് വെച്ചിട്ടുണ്ട്, എവിടെ മേശപ്പുറത്തോ അവിടെ വെച്ചിട്ടുണ്ട്. പകല് വൈകുന്നേരം വരുന്ന ജോലി കഴിഞ്ഞ് വരുന്ന വഴി ലോട്ടറി എടുത്തിട്ട് മേശപ്പുറത്ത് വെച്ചിട്ടാണ് അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടാണ് ഉറങ്ങിയത്. ഉറങ്ങിയപ്പോഴാണ് ഈ ലോട്ടറി അടിച്ച സ്വപ്നം. അപ്പോഴാണ് അതിനെ വേറെ ആരോ തട്ടിപ്പറിക്കാനായിട്ട് വരുന്നു. അപ്പോഴാണ് ഓടിയത്, വീണു ഓട്ടത്തിൽ, അതാണ് കട്ടിൽ നിന്ന് ഉരുണ്ട് വീണത്. ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ലോട്ടറിയും കൊണ്ടുപോയിട്ട് എൻകാഷ് ചെയ്യാനായിട്ട് അതിൻ്റെ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകുമോ? ആരെങ്കിലും ഉറപ്പുണ്ടോ ലോട്ടറി അടിച്ചു എന്നുള്ളത്? ഗ്യാരണ്ടീഡാണോ? നോക്കണം, നാളെ റിസൾട്ട് വന്ന് നോക്കണം. അടിച്ചാ പൊക്കോളൂ, അതല്ലെങ്കിൽ ഈ സ്വപ്നത്തിൽ കണ്ടതായിട്ടുള്ള ദർശനം മൃഷ. സ്വപ്നത്തിൽ നമ്മൾ എന്ത് ചെയ്താലും അതൊക്കെ ജാഗ്രത്തിൽ അതിനെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. സ്വപ്നത്തിൽ നമ്മൾ കുറെ ആളുകൾക്ക് കടം കൊടുത്തു എന്ന് വിചാരിക്കുക, ജാഗ്രത്തിൽ ചെന്ന് പിരിക്കാൻ ചെന്നാൽ വിവരം അറിയും, അല്ലേ? ഇനി ആരെങ്കിലും നമുക്ക് ജാഗ്രത്തിൽ കടം തന്നവർക്ക് നമ്മൾ സ്വപ്നത്തിൽ കടം വീട്ടി എന്ന് വിചാരിക്കുക, നാളെ അവർ വീണ്ടും വന്ന് ചോദിക്കാൻ വന്നാൽ നമ്മൾക്ക് അവരോട് പറയാം, ഞാൻ ഇന്നലെ സ്വപ്നത്തിൽ നിങ്ങൾക്ക് കടം വീട്ടിയില്ലോ എന്ന്. സമ്മതിക്കുമോ? അപ്പൊ സ്വപ്നത്തിൽ കാണുന്നതിനൊന്നും തന്നെ ഒരു വാലിഡിറ്റിയും ഇല്ല. ഈ ജാഗ്രത് അവസ്ഥയിലേക്ക് യാതൊരു പ്രസക്തിയും ഇല്ല. കാരണം അത് നമ്മുടെ മാത്രം സബ്ജക്റ്റീവ് മൈൻഡിന്റെ സൃഷ്ടിയാണ്, ബാക്കി നാട്ടുകാർക്ക് ആർക്കും അനുഭവമല്ല. നമ്മൾ കണ്ടതൊന്നും ആർക്കും അറിയില്ല, നമ്മൾ അനുഭവിച്ചതൊന്നും മറ്റൊരാൾക്ക്, നമ്മുടെ അടുത്ത് കിടന്ന ആർക്കും, നമ്മുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ പോലും അതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അപ്പൊ ഇത് ആരുടെ സൃഷ്ടിയാണ്? സ്വപ്ന സൃഷ്ടി നമ്മുടെ മാത്രം മനസ്സിന്റെ സൃഷ്ടിയാണ്, അവനവന്റെ സബ്ജക്റ്റീവ് മൈൻഡിന്റെ സൃഷ്ടിയാണ്. അവനവന്റെ ജന്മാന്തരങ്ങളിലും ഈ ജന്മത്തിലും കണ്ടതും കേട്ടതുമായിരിക്കുന്ന കാര്യങ്ങൾ സൂക്ഷ്മരൂപത്തിൽ
മനസ്സിൽ ഉപബോധ മനസ്സിൽ കിടന്നിരുന്നത് സ്വപ്നാവസ്ഥയിൽ പൊങ്ങി വന്നതാണ്. ആ മനസ്സിൽ തന്നെ എല്ലാം ഒന്നിങ്ങനെ പുറത്തു വന്ന് അതിൻ്റെതായിട്ടുള്ള ഒരു നടനം നടത്തി. അതാണ് നമ്മൾ കണ്ടത്. അതിന് യാതൊരു സത്യത്വവും ഇല്ല. ഉണർന്നു കഴിഞ്ഞാൽ ഒരു പ്രസക്തിയും ഇല്ല. ആരോടെങ്കിലും പറഞ്ഞാൽ തന്നെ നാണക്കേടായിരിക്കും പല സംഭവങ്ങളും. അപ്പോ ആ സ്വപ്നത്തിൽ കാണുന്നതെല്ലാം എപ്രകാരമാണോ മിഥ്യയായിരിക്കുന്നത്, മൃഷ ആയിരിക്കുന്നത്, ജാഗ്രതി ച സ്മര തദ്വത് ഇതി. ജാഗ്രതി എന്ന് പറഞ്ഞാൽ ജാഗ്രത അവസ്ഥയിലും തദ്വത് അതുപോലെ തന്നെയാണ് എന്ന് ഇതി സ്മര മനസ്സിനോടുള്ള നിർദ്ദേശമാണ്. ത്വം സ്മര, യു തിങ്ക്, നീ എപ്പോഴും ചിന്തിച്ചോളൂ. എന്താ, ജാഗ്രത അവസ്ഥയിലും ഈ ലോകവും ഈ വിഷയങ്ങളൊക്കെ ഉള്ളതായി വിഷയങ്ങളിലുള്ളതായിട്ടുള്ള സുഖ സങ്കല്പവും എല്ലാം നമ്മുടെ മനസ്സിന്റെ സൃഷ്ടിയാണ്. സ്വപ്നം എങ്ങനെയാണോ നമ്മുടെ സബ്ജക്റ്റീവ് മൈൻഡിന്റെ സൃഷ്ടി, അതുപോലെയാണ് ജാഗ്രത്തിലും നമ്മുടെ മനസ്സാണ് ഈ ലോകത്തെ നിർവചിക്കുന്നത്. ഈ ലോകത്തില് സുഖവും ദുഃഖവും നമ്മളാണ് തീരുമാനിക്കുന്നത്, നമ്മുടെ മനസ്സാണ് നിശ്ചയിക്കുന്നത്. ഒരാൾക്ക് സുഖദമായിരിക്കുന്ന ഒരു വസ്തു മറ്റൊരാൾക്ക് ദുഃഖപ്രദമായിരിക്കുന്നത് കാണുന്നു, വേറൊരാൾക്ക് ദുഃഖപ്രദമായിരിക്കുന്ന കാര്യം നമുക്ക് സുഖപ്രദമായിട്ട് നമ്മൾ കാണുന്നു. അപ്പൊ നമ്മൾ ഈ ലോകത്തെ കാണുന്നത് നമ്മുടെ മനസ്സ് എന്ന ഇന്റർപ്രറ്ററിലൂടെയാണ്. നമ്മുടെ മനസ്സ് എന്ന പ്രിസം, സൂര്യരശ്മിയെ പ്രിസം എങ്ങനെയാണോ ഏഴായി വിഭജിക്കുന്നത്, വിഭജ്യോർ എന്ന ഏഴ് വർണ്ണങ്ങളെ വിഭജിച്ചു തരുന്ന പ്രിസത്തെ പോലെ നമ്മുടെ മനസ്സും ഈ ലോകത്തിൽ കാണുന്ന വസ്തുക്കളെ നമ്മുടെ മനസ്സാകുന്ന പ്രിസം പലതായി വ്യാഖ്യാനിക്കുന്നു. അതിന് പല നിറങ്ങളും കൊടുക്കുന്നു, പല ശോഭയും കൊടുത്ത് വർണ്ണിക്കുന്നു. മറ്റൊരാൾക്ക് അതല്ല കാണുന്നത്, വേറൊരാൾ അയാളുടെ സങ്കല്പത്തിലൂടെയാണ് അയാൾ ലോകത്തിനെ കാണുന്നത്. അയാളുടെ വാസനകളുടെ അയാളുടെ ജീവിത അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് അയാൾ ലോകത്തെ കാണുന്നത്. അപ്പൊ എന്നും ജീവിതത്തിൽ പരമ്പരയാ ദുഃഖങ്ങളും ദുരിതങ്ങളും പരാജയവും മാത്രം ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരാൾ ഈ ലോകത്തെ കാണുന്നത് വളരെ ഒരു നിരാശയോടുകൂടിയിട്ടാണ്, ഒരു ഡിപ്രഷനോട് കൂടിയിട്ടാണ്. അയാൾക്ക് എന്ത് കണ്ടാലും ഇറിറ്റേറ്റഡ് ആവുന്നു, അയാൾക്ക് വെളിച്ചം കാണുന്നത് പോലും ഭയമായിട്ട് തോന്നുന്നു. കാരണം ജീവിതം ഇന്ന് വരെ പരാജയമായിരുന്നു, അതുകൊണ്ട് വെളിച്ചം കാണുമ്പോൾ അയാൾ കണ്ണടയ്ക്കുന്നു. ആരെങ്കിലും മുമ്പിലേക്ക് ചെന്നാൽ കടന്നു പോകൂ എന്ന് പറയുന്നത് വരെ ഡിപ്രഷൻ ചിലപ്പോൾ ആ അവസ്ഥ വരെ എത്തുന്നു. എന്നാൽ ജീവിതത്തിൽ എന്നും സുഖവും സന്തോഷവും മാത്രം അനുഭവിച്ചിരിക്കുന്ന ഒരാൾക്ക് ഏത് അവസ്ഥയെയും അയാള് പ്ലസന്റ് ആയിട്ട് കാണുന്നു, പോസിറ്റീവായിട്ട് സ്വീകരിക്കുന്നു. ദുഃഖങ്ങൾ വരുമ്പോൾ പോലും അവർക്ക് അതിനെ നേരിടാനുള്ളതായിട്ടുള്ള ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുന്നു, അതിനെ ലഘുവായിട്ട് കാണാൻ കഴിയുന്നു. മറ്റത് എന്നും ദുരിതങ്ങൾ മാത്രം അനുഭവിക്കുന്ന ഒരാൾക്ക് ചെറിയ ദുഃഖങ്ങൾ പോലും സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അവർ എത്തിയിട്ടുണ്ടാവും. ടോളറൻസിന്റെ എന്താ പറയുക, ക്ഷമയുടെ നെല്ലിപ്പടി കാണുക എന്ന് പറയില്ല, ആ നെല്ലിപ്പടിയിൽ എത്തിയിട്ടുണ്ടാവും പലരും. അങ്ങനെയുള്ളവരാണ് ബസ്റ്റ് ചെയ്യുക, പൊട്ടിത്തെറിക്കും. ഡിപ്രഷൻ മൂത്ത് പൊട്ടിത്തെറിക്കുന്ന ആളുകളെ കാണാം നമുക്ക്, വയലന്റ് ആവുന്ന ആളുകളെ. എന്നാൽ എപ്പോഴും കംഫർട്ടബിളായി കഴിഞ്ഞ ഒരാള് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നാൽ, അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ വന്നാൽ പോലും ചിലപ്പോൾ അതിനെ ലാഘവത്തോടുകൂടി കാണും, സാരമില്ല, ഈ ഒരു പരാജയം അടുത്ത തവണ നമ്മൾ വിജയമാക്കി മാറ്റും. ആ ഇതിത്തിരി ഈ ഒരു അനുഭവം ഇത്തിരി കഴിക്കുന്നതാണെങ്കിലും എൻ്റെ ഇതുവരേക്കുള്ളതായിട്ടുള്ള അനുഭവം എല്ലാം നല്ല മധുരമുള്ള ഓർമ്മകളാണ്, അതുകൊണ്ട് ഈ ഒരു അനുഭവത്തെ മാറ്റി നിർത്താം, അടുത്ത അനുഭവം മധുരമുള്ളത് തന്നെ ആയിരിക്കും എന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി അവർ മുന്നോട്ട് പോകുന്നു. അപ്പോ ഇവിടെ ലോകമോ ഓരോരുത്തരും നേരിടുന്ന അനുഭവങ്ങളോ അല്ല ഇവിടെ ഒരാളുടെ സുഖവും ദുഃഖവും നിശ്ചയിക്കുന്നത്, അവരവരുടെ സബ്ജക്റ്റീവ് മൈൻഡാണ്. ആ മൈൻഡിനനുസരിച്ചാണ് നമ്മൾ ലോകത്തെ കാണുന്നത്. As the mind, so the world. മനസ്സുള്ളപ്പോഴേ ലോകമുള്ളൂ, മനസ്സില്ലെങ്കിൽ ലോകവും ഇല്ല നമുക്ക്. അതിന്റെ ദൃഷ്ടാന്തമാണ് സുഷുപ്തി. സുഷുപ്തിയിൽ നമ്മൾ ഉറങ്ങുന്നതായിട്ടുള്ള സമയത്ത് മനസ്സ് ലയിച്ചിരിക്കുകയാണ്.
ഇന്റർപ്രറ്റ് ചെയ്യാൻ എണീച്ചു വരുന്നില്ല മനസ്സ്. അതുകൊണ്ട് തന്നെ സുഷുപ്തിയിൽ നമുക്ക് ഒരു അനുഭവവും ഇല്ല, സുഖം എന്നൊരൊറ്റ അനുഭവമേ ഉള്ളൂ. സുഷുപ്തി എല്ലാവർക്കും ഒരേ അളവിൽ സുഖമാണ്, എല്ലാവർക്കും ഒരേ അളവാണ് അവിടെ സുഖം, ഒരേ സ്റ്റാൻഡേർഡാണ് സുഷുപ്തിയിൽ എല്ലാവരുടെയും സുഖം. സുഷുപ്തിയാണെങ്കിൽ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള സുഷുപ്തി അല്ല അവിടെ പറയുന്നത്, സൗണ്ട് സ്ലീപ്പ് എന്ന് പറയുന്ന സ്ലീപ്പ് ആണെങ്കിൽ ഞാനും നിങ്ങളും ഈ ലോകത്തിൽ ആര് കിടന്നുറങ്ങിയാലും ഒരു പട്ടിയും പൂച്ചയും കിടന്നുറങ്ങിയാലും അവർക്കൊക്കെ കിട്ടുന്ന ആനന്ദം എന്നുള്ളത് ഒരേ അളവിലുള്ളതാണ്, ഒരേ സ്റ്റാൻഡേർഡാണ്. അതെന്താ കാരണം? അത് ആനന്ദം അവരവരുടെ സ്വരൂപമായതുകൊണ്ടാണ്. അവരവരുടെ ഉള്ളിൽ ആനന്ദ സ്വരൂപമാണ്, ആത്മസ്വരൂപം. ആ ആത്മസ്വരൂപത്തിലാണ് നമ്മൾ ഇരിക്കുന്നത് സുഷുപ്തിയിൽ. ലോകത്തെ ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള കരണങ്ങളൊന്നും തന്നെ ഇല്ല നമ്മൾ, അതെല്ലാം ലയിച്ചിരിക്കുന്നു. എല്ലാ കരണങ്ങളും ലയിച്ച് നമ്മൾ നമ്മിലേക്ക് ഒതുങ്ങി ആ സുഷുപ്തിയിൽ നമ്മൾ നമ്മളെ തന്നെ അനുഭവിക്കുകയാണ്. നമ്മളുമായിട്ടുള്ള ഒരു അഭിമുഖത്തിലാണ്, നാം നമ്മെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം അവിടെ. വേറെ വിഷയങ്ങളെയല്ല, ഔട്ടർ വേൾഡുമായിട്ടല്ല നമ്മുടെ ട്രാൻസാക്ഷൻ അവിടെ. അന്തർമുഖരായി അവനവനുമായി ചേർന്നിരിക്കുകയാണ്. അപ്പൊ അവനവന്റെ സ്വരൂപമാണ് ആനന്ദം. അതെല്ലാം ആനന്ദ ഘനമാണ്, എല്ലാവരിലും ഒരേ ആനന്ദ സ്വരൂപമാണ്. അതുകൊണ്ട് സുഷുപ്തിയിൽ അനുഭവിക്കുന്ന ആനന്ദം എല്ലാവർക്കും ഒരേ അളവാണ്. അതില് ഉച്ചനീചത്വങ്ങളൊന്നുമില്ല, തരതമ ഭേദങ്ങളൊന്നുമില്ല. ഞാൻ ഉറങ്ങുമ്പോഴും നിങ്ങൾ ഉറങ്ങുമ്പോഴും നമ്മുടെ വേലക്കാരൻ ഉറങ്ങുമ്പോഴും അംബാനി ഉറങ്ങിയാലും നരേന്ദ്രമോദി ഉറങ്ങിയാലും ആരുറങ്ങിയാലും അനുഭവിക്കുന്നത് സുഷുപ്തിയാണെങ്കിൽ ഒരേ സുഖമാണ്. അപ്പോ എവിടെയാണ് സുഖം, എന്താണ് സുഖം അന്വേഷിക്കുക. ഇത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, നമ്മുടെ ആത്മാവിന്റെ സ്വരൂപമാണ് സുഖം, ആനന്ദം. അത് അറിയാതെ അതിനെ മറന്ന് നമ്മൾ ഇന്ന് പുറത്തുള്ള വസ്തുക്കളിൽ സുഖം കൽപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ മനസ്സ്. ആ മനസ്സിനനുസരിച്ചാണ് നമ്മൾ ലോകത്തെ ഇന്റർപ്രറ്റ് ചെയ്ത് അനുഭവിക്കുന്നത്. അതാണ് നമ്മൾക്ക് സുഖ ദുഃഖങ്ങൾ മാറി മാറി തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആസ് ദ മൈൻഡ് സോ ദ വേൾഡ്, യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി. ഉദാഹരണത്തിന്, നിങ്ങളുടെ മനസ്സ് ഓരോരുത്തരുടെയും വ്യത്യസ്തമാണ് എന്ന് തെളിയിക്കാൻ വേണമെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ കാണുന്ന ആളുകളൊക്കെ സ്വാമിജിയെ കുറിച്ച് ഒരു അഭിപ്രായം എഴുതി തരൂ. നിങ്ങൾ കാണുന്നവരൊക്കെ ഈ ഉള്ളവനെ കുറിച്ച് നിങ്ങൾ എന്ത് മനസ്സിലാക്കിയിട്ടുണ്ട്, എന്താണ് അഭിപ്രായം? ആൾ ഓരോരുത്തരും ഇവിടെ മെസ്സേജ് സെൻഡ് ചെയ്യാം എന്ന് പറഞ്ഞാല് എല്ലാം ഒരേ യൂണിഫോം മെസ്സേജ് ആയിരിക്കുമോ? ഫോർമാലിറ്റി ചെയ്യാൻ പാടില്ല, സത്യസന്ധമായിട്ട് പറയണം. സത്യസന്ധമായിട്ട് ഓരോരുത്തരുടെയും ഉള്ളിലുള്ളത് അഭിപ്രായം രേഖപ്പെടുത്താൻ പറഞ്ഞാൽ ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ദർശനമാണ്, അവരവർ മനസ്സിലാക്കിയ രീതിയിലാണ് അവതരിപ്പിക്കുക. അപ്പൊ അതെന്റെ കുഴപ്പമാണോ? കുഴപ്പം എന്റെയോ മനസ്സിലാക്കിയ നിങ്ങളുടെയോ? ചിന്തിക്കുക, നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങളൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്താലേ അത് എൻ്റെ ലക്ഷണമാവുന്നുള്ളൂ. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ ഇത് എൻ്റെ ലക്ഷണമേ അല്ല, ഇത് ഞാനല്ല, നിങ്ങൾ കാണുന്ന ആളേ അല്ല, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്ന് ഞാൻ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കും. അപ്പോ നിങ്ങൾ ഓരോരുത്തരും വ്യത്യസ്ത അഭിപ്രായം പറയുന്നത് ആരുടെ, അത് എന്റെ കുഴപ്പമല്ല, അത് നിങ്ങളുടെ ദൃഷ്ടിയുടെ ദോഷമാണ്. ഇതാണ് നമ്മൾ ഈ ലോകത്തിൽ കാണുന്നതെല്ലാം. നമ്മൾ ഈ ലോകത്തിൽ ഏതിനെ കാണുമ്പോഴും അവനവന്റെ ദൃഷ്ടിക്കനുസരിച്ചാണ്. അപ്പോ സ്വപ്നവും അതുപോലൊരു ദൃഷ്ടിയാണ്, ഒരു മനസ്സിന്റെ പ്രൊജക്ഷനാണ് സ്വപ്നം. അതുപോലെയാണ് ഇവിടെ ലോകവും നമ്മുടെ മനസ്സിന്റെ പ്രൊജക്ഷനാണ്. ലോകത്തിൽ വസ്തുതകളുണ്ട്, വസ്തുക്കളുണ്ട്. വസ്തുക്കൾ അവിടെ ഇരിക്കട്ടെ, വസ്തുക്കൾ ഈശ്വര സൃഷ്ടമാണ്. ഈശ്വര സൃഷ്ടമായ വസ്തുക്കളെ നമ്മൾ നമ്മുടെ മനസ്സൃഷ്ടമായിട്ടുള്ള രാഗദ്വേഷങ്ങളെ കൊണ്ട് ഇന്റർപ്രറ്റ് ചെയ്യുന്നു. ഈശ്വര സൃഷ്ടമായിട്ടുള്ള ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി, പർവ്വതങ്ങള്, വൃക്ഷങ്ങള്, നദികള് ഒക്കെ അവിടെ ഇരിക്കട്ടെ. ചുറ്റുപാടുള്ളതായിട്ടുള്ള ജന്തുക്കള്, മനുഷ്യര്, ഇതെല്ലാം ഈശ്വര സൃഷ്ടമാണ്. ആ ഈശ്വര സൃഷ്ടമായിട്ടുള്ളതിനെ നമ്മൾ കാണുന്നത് നമ്മുടേതായിട്ടുള്ള ഭാവനയോട് കൂടിയിട്ടാണ്, നമ്മുടെ വിധികളോട്, മുൻവിധികളോട് കൂടിയിട്ടാണ്. ഇത് മാറ്റി
ആസ് ഇറ്റ് ഈസ് ലോകത്തെ ഈശ്വര സൃഷ്ടിയായിട്ട് കാണാൻ പഠിക്കുക. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്. രാഗദ്വേഷങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് മനസ്സിന്റെ ഈ ഇന്റർപ്രറ്റിംഗ് സ്വഭാവത്തെ വെടിഞ്ഞുകൊണ്ട് ഈ ലോകത്തെ നോക്കിക്കാണാൻ പഠിക്കുക. ആനന്ദമായിരിക്കും, കാരണം എന്തിലും എന്നെ കാണാൻ കഴിയും എനിക്ക്. ഞാൻ തന്നെയാണ് ഈ ലോകത്തെ ഇന്റർപ്രറ്റ് ചെയ്യുന്നത്, കാണുന്നത്, അനുഭവിക്കുന്നത്. അപ്പൊ എൻ്റെ ഒരു മിററാണ് ഈ ലോകം. അപ്പൊ ഞാൻ ഈ ലോകത്തെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല, ലോകത്തെ ഞാൻ ആസ്വദിക്കും. എൻ്റെ ആത്മാവിനെ തന്നെ ഞാൻ എല്ലാറ്റിലും കാണുന്നതായിട്ടുള്ളൊരു ദർശനത്തിലേക്ക് ഞാൻ വികസിക്കും. അതാണ് വേണ്ടത്. ഇവിടെ സ്വപ്നേ ദൃഷ്ടം സകലം ഹി മൃഷ ജാഗ്രതിച്ച് സ്മര തദ്വത് ഇതി. ജാഗ്രത്തിലും തദ്വത് അതുപോലെയാണെന്ന് സ്മരിച്ചാലും ഈ ഒരു ഹിതം ഓർമ്മിക്കുക. മനസ്സേ തവ ഹിതമേകം വചനം വക്ഷി ശൃണു സുഖകാമോ യതി സദതം സ്വപ്നേ ദൃഷ്ടം സകലം ഹി മൃഷ ജാഗ്രതിച്ച് സ്മര തദ്വതിതി ചേതോ ബൃംഗഭ്രമസി വൃഥാ ഭവമരുഭൂമൌ വിരസായാം ഭജ ഭജ ലക്ഷ്മീ നരസിംഹാനഗപദ സരസിജ മകരന്ദം. അതുകൊണ്ട് മനസ്സാകുന്ന ബൃംഗമേ, വെറുതെ സംസാരമാകുന്ന ഈ മരുഭൂമിയിൽ ചുറ്റിത്തിരിയാതെ ഭഗവാന്റെ പാദകമലങ്ങളിൽ ചെന്ന് അവിടുന്നുള്ള അമൃതത്തെ നുകരൂ. ലക്ഷ്മീ നൃസിംഹത്തിന്റെ പാദത്തെ ചെന്ന് സേവിക്കൂ, ഭജിക്കൂ എന്ന് മനസ്സിനോട് നിരന്തരം നിർദ്ദേശിക്കുക. ആ പരമസത്യത്തെ അറിഞ്ഞ് ആ ഒരു സത്യജ്ഞാനത്തിൽ നമുക്ക് ഈ ലോക ജീവിതം ആനന്ദപ്രദമാക്കാം. അതാണ് ഇവിടെ ആചാര്യ ഭഗവത്പാദര് ഈ ഒരു ലഘു കൃതിയിലൂടെ, വാസ്തവത്തിൽ അതൊരു സ്തുതി എന്നുള്ളതിനേക്കാൾ തത്വോപദേശം പോലെ ഉള്ളതായിട്ടുള്ളൊരു സ്തോത്രമായിരുന്നു. മനസ്സിനോടുള്ളതായിട്ടൊരു നിർദ്ദേശം, ഒരു പ്രാർത്ഥനയായിരുന്നു. എന്തായാലും വളരെ നന്നായിരുന്നു. എല്ലാവരും ആസ്വദിക്കുക, ഇനിയും ചൊല്ലി പഠിക്കുക. മനസ്സിനോട് ഈ ആചാര്യൻ പറഞ്ഞത് നമ്മളും നമ്മുടെ മനസ്സിനോട് ആവർത്തിച്ച് ഉരുവിടുക. വിവേകമുണ്ടാകട്ടെ മനസ്സിന്. ഈ മനസ്സ് തന്നെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും ഭ്രമങ്ങൾക്കും എല്ലാ ഭ്രാന്തിനും കാരണം. ഈ മനസ്സാണ്. ആ മനസ്സിനെ നമുക്ക് നല്ലതുപോലെ കൗൺസൽ ചെയ്ത് സ്വസ്ഥനാക്കാം. എല്ലാവർക്കും ശുഭദിനാശംസകൾ. 10:30 ഭജഗോവിന്ദം കാണാം. നാളെ പുതിയൊരു കൃതിയുമായിട്ട് 8:30 കാണാം. ഹരി ഓം നാരായണ.